ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ന്യൂ ടൈം വിഷൻ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് 6GB റാം 128GB കിട്ടുന്ന ഏറ്റവും വില കുറഞ്ഞ 5G സ്മാർട്ട് ഫോണുമായിട്ടാണ്. റിയൽമിയുടെ റിയൽമി 8 5G സ്മാർട്ട് ഫോൺ. ഏറ്റവും ചീപ്പ് ആൻഡ് ബെസ്റ്റ് പ്രൈസ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. 6GB റാം 128GB. ഓക്കെ, അതുപോലെ തന്നെ 5G പ്രൊസസ്സറാണ് വരുന്നത്. സ്മാർട്ട് 5G പവർ സേവിംഗ് 5000 mAh ബാറ്ററി കൊടുത്തിട്ടുണ്ട് കമ്പനി. പിന്നെ സ്മൂത്ത് ഡിസ്പ്ലേ, 48 മെഗാപിക്സൽ മെയിൻ ക്യാമറ കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഫൈവ് ജിയിൽ ഇപ്പോൾ ഒരുപാട് സ്മാർട്ട് ഫോൺ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും 6GB റാം 128GB കിട്ടുന്ന ഏറ്റവും ചീപ്പ് ആൻഡ് ബെസ്റ്റ് മൊബൈൽ എന്ന് വേണമെങ്കിൽ പറയാം. അതും ഒരു നല്ലൊരു ബെസ്റ്റ് കമ്പനിയുടെ റിയൽമിയുടെ തന്നെ ആവുമ്പോൾ അതിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ പറയണ്ടല്ലോ. ഓക്കെ, നമ്മൾക്കിത് ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ കിട്ടുന്ന ഒരു ബോക്സ് ആണ്. അത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിന്റെ കൂടെ ഒരു നോർമൽ കവർ കൊടുത്തിട്ടുണ്ട്, മാറ്റി വെക്കാം. പിന്നീട് ഇതിന്റെ കാറ്റലോഗാണ്, വാറണ്ടി കാർഡ് കാര്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്. വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു സിം ഓപ്പണർ ഉണ്ട്. ഇനി മൊബൈൽ എടുക്കാം. മൊബൈൽ ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ബോക്സിനകത്ത് വേറെ എന്തൊക്കെ ഉള്ളതെന്ന് നോക്കാം. ഒരു അഡാപ്റ്റർ കൊടുത്തിട്ടുണ്ട്. 18 വോൾട്ടിന്റെ ഫാസ്റ്റ് അഡാപ്റ്റർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ 18 വോൾട്ട് എന്ന് പറഞ്ഞാൽ അത്ര ഫാസ്റ്റ് അല്ല. ഇപ്പം 13 വോൾട്ടാണ് എല്ലാ സ്മാർട്ട് ഫോണിന്റെ കൂടെയും കമ്പനി കൊടുക്കുന്നത്. എന്നാലും മോശമില്ലാത്തൊരു 18 വോൾട്ട് കമ്പനി കൊടുത്തിട്ടുണ്ട്. എന്നാൽ പ്രൈസിംഗ് കൂടെ നമ്മൾ മൊബൈലിൽ നോക്കുമ്പോൾ ഇതിന്റെ പ്രൈസിംഗ് കൂടെ ചിന്തിക്കണം. എന്നാൽ 6GB റാം 128GB വരുന്ന 5G ലോ പ്രൈസ് മൊബൈലാണ്. അപ്പോൾ അതിന്റെ ക്വാളിറ്റി കുറച്ച് കമ്പനി കുറച്ചിട്ടുണ്ടാവും. അതുപോലെ ചാർജിങ്, അതുപോലെ ടൈപ്പ് സിയുടെ ഒരു ഡാറ്റ കേബിളും കൂടെ ഇതിന്റെ കൂടെ ഉണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇത്ര സാധനം ബോക്സിൽ വരുന്നുള്ളൂ. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്ക് ഫോൺ ഓൺ ചെയ്ത് നോക്കാം. ഇതിൽ 2 കളറുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലൂ കളറും അതുപോലെ തന്നെ ബ്ലാക്ക് കളറും. എന്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ബ്ലൂ കളറാണ്. കാണാൻ നല്ല സൂപ്പർ ഡിസൈൻ തന്നെയാണ്. അത്യാവശ്യം മോശമില്ലാത്തൊരു ഡിസൈൻ കമ്പനി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫിംഗർ ലോക്കും പവർ ബട്ടണും വരുന്നത് ഒരേ ബട്ടണിൽ തന്നെയാണ്. സൈഡിൽ ഇവിടെ ഇതാണ് ഇതിന്റെ ഓൺ ഓഫ് ബട്ടൺ, അതുപോലെ ഫിംഗർ ലോക്കും കൂടെ വരുന്നത്. പിന്നെ മുകളിലായിട്ടൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ സൈഡ് വശത്തായിട്ട് സിം ഓപ്പണറായി കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം നമുക്ക്. സിം ട്രേ ഓപ്പൺ ചെയ്ത് നോക്കാം. സിം ട്രേ ഓപ്പൺ ചെയ്യുമ്പോൾ 3 സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്. 2 മൈക്രോ സിം കാർഡും അതുപോലെ മൈക്രോ SD കാർഡും, അങ്ങനെ 3 സ്ലോട്ട് കമ്പനി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് 128GB മെമ്മറി, ഫോൺ സ്റ്റോറേജ് ഓൾറെഡി ഉണ്ട്. അതുപോലെ സെപ്പറേറ്റ് മെമ്മറി കാർഡ് ഇടാനുള്ള ഓപ്ഷൻ കൂടെ കമ്പനി കൊടുത്തിട്ടുണ്ട്. പിന്നെ വോളിയം അപ്പ് ആൻഡ് ഡൗൺ ബട്ടൺ ആണ്. പിന്നെ താഴെ വശത്തോട്ട് വരുമ്പം വരുന്നത് ഒരു ഹെഡ്ഫോൺ ജാക്കാണ്. അതുപോലെ തന്നെ വരുന്ന മൈക്ക് പോർട്ടാണ്. പിന്നെ ചാർജിങ് സ്ലോട്ട്, ടൈപ്പ് സി ചാർജിങ് സ്ലോട്ട് വന്നിട്ടുണ്ട്. പിന്നെ സ്പീക്കർ ഗ്രില്ല്. കാണാൻ ഒരു അടിപൊളി ഡിസൈൻ തന്നെ വേണമെങ്കിൽ പറയാം. മൊബൈൽ അടിപൊളി ഡിസൈൻ. അതുപോലെ ബാക്ക് സൈഡിലാണെങ്കിൽ വേറൊന്നുമില്ല പ്രത്യേകിച്ച്. ഇവിടെ റിയൽമി എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ വരുന്നത് ക്യാമറയുടെ ഭാഗമാണ്. ഇതിനകത്ത് 3 ക്യാമറയേ ഉള്ളൂ. ഒരു ക്യാമറ ഡമ്മിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഫ്ലാഷ് ലൈറ്റ്. നമ്മൾക്കിത് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്യുമ്പോൾ തന്നെ റിയൽമി എന്ന് എഴുതി വരുന്നുണ്ട്. ആൻഡ്രോയിഡ് പവേർഡ് ബൈ ആൻഡ്രോയിഡ്.
അങ്ങനെ ഫോൺ ഓണായി വന്നു. നല്ല അടിപൊളി സ്ലിം ഡിസൈനാണ്. അത്യാവശ്യം വെയ്റ്റ്ലെസ്, അധികം വെയിറ്റ് ഒന്നും തോന്നിക്കാത്ത നല്ല കയ്യിലൊക്കെ പിടിക്കുമ്പോൾ അത്യാവശ്യം നല്ല വെയ്റ്റ്ലെസ് ആയിട്ടുള്ളൊരു മൊബൈലാണ്. പിടിച്ച് നോക്കുമ്പോൾ കാണുന്നുണ്ടാവും. ഓക്കെ, റിയൽമി 8ൻ്റെ ഡിസ്പ്ലേ വരുന്നത് LCD ഡിസ്പ്ലേ ആണ് വരുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പോരായ്മ. എന്തായാലും ഡിസ്പ്ലേ LCD ആണെങ്കിലും പക്ഷേ ബെസ്റ്റ് ക്വാളിറ്റി ഇതിനകത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. LED ഡിസ്പ്ലേ അല്ലെങ്കിലും ബെസ്റ്റ് ക്വാളിറ്റി ഇതിനകത്ത് കിട്ടുന്നുണ്ട്. നമ്മൾ ഏത് സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലും നല്ലൊരു ക്വാളിറ്റിയിൽ വീഡിയോ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ 8K വീഡിയോ ആണ് പ്ലേ ചെയ്യുന്നത്. 1440 പിക്സലുള്ള വീഡിയോ ആണ് ഇപ്പോൾ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബെസ്റ്റ് ക്വാളിറ്റി ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അതുപോലെ നല്ലൊരു സൗണ്ട് സ്പീക്കർ, നല്ലൊരു ക്ലാരിറ്റിയുള്ള സ്പീക്കറും കൂടിയാണ് വരുന്നത്. ഇനി നമുക്കൊരു സോങ് കൂടെ പ്ലേ ചെയ്ത് ഒന്നും കൂടെ സ്പീക്കർ ടെസ്റ്റ് കൂടെ ചെയ്യാം. വെയിറ്റ്. അടുത്തായി നമുക്ക് സെറ്റിങ്സ് നോക്കാം. സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് കാണിക്കുന്നത് ഇതിൻ്റെ പേരാണ് Redmi 8 5G ഡിവൈസ് നെയിം. അടുത്ത വേർഷനാണ് ബേസ് ബാൻഡ് ആണ് ഇതിൻ്റെ വേർഷൻ. പിന്നെ Realme UI വേർഷൻ V2. ആൻഡ്രോയിഡ് 11 ആണ്. ആൻഡ്രോയിഡ് 11 ആണ് വരുന്നത്. ഇപ്പം ലേറ്റസ്റ്റ് വരുന്ന മോഡലൊക്കെ ആൻഡ്രോയിഡ് 11 ആണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ പ്രൊസസ്സർ വരുന്നത് Dimensity 700 ഒക്ടാ കോർ ആണ്. പിന്നെ അതുപോലെ RAM 6GB എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. 100GB ഇതിൻ്റെ സ്റ്റോറേജ് ഇപ്പോൾ അവൈലബിൾ ഉണ്ട്. 128GB ആണ് ഇതിൻ്റെ മെമ്മറി. പിന്നെ യൂസർ എഗ്രിമെൻറ്റ്, പ്രൈവസി, പിന്നെ നോ സിം കാർഡ് ഇട്ടില്ല. ഇത്രയൊക്കെയാണ് എബൌട്ട് ഫോണിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ ക്യാമറ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ക്യാമറ എൻ്റെ ബാക്ക് ക്യാമറ ഇപ്പോൾ ഓൺ ആക്കിയിട്ടില്ല. ബാക്ക് ക്യാമറ 48 മെഗാപിക്സലാണ് കമ്പനി പറഞ്ഞത്. നമുക്ക് ഇതിൻ്റെ ഫോട്ടോ എടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം, ക്ലാരിറ്റി നോക്കാം. പോർട്രേറ്റ് മോഡൽ എടുത്ത് നോക്കുന്നുണ്ട്, അതുപോലെ നോർമൽ എടുത്ത് നോക്കുന്നുണ്ട്. അതൊരു 48 മെഗാപിക്സൽ ക്യാമറയിലും എടുത്ത് നോക്കാം. ഇത് നോർമൽ ക്യാമറയാണ്. ക്യാമറ എന്തിന് അടിപൊളി ക്ലാരിറ്റി കാണിക്കുന്നുണ്ട്. ഇത് 48 മെഗാപിക്സലിൻ്റെ ക്യാമറ ക്ലാരിറ്റി ഈ ഫോണിനകത്ത് എന്തായാലും കമ്പനി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ട് ക്യാമറ അത്യാവശ്യം മോശമില്ലാത്ത ഫ്രണ്ട് ക്യാമറയും കൂടെ കമ്പനി കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടും 5Gയിൽ വരുന്ന 6GB RAM വേരിയൻറ്റിൽ വരുന്ന ഏറ്റവും ബെസ്റ്റ് ഫോൺ എന്ന് തന്നെ നമുക്ക് ധൈര്യമായിട്ട് പറയാം. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൈസിങ് വരുന്നത് UAE റേറ്റ് 780 ദിറമാണ്. നാട്ടിൽ ഏകദേശം 16,000 ദിറംസ് ഇതിനകത്ത് വരും. അപ്പോൾ 6GB RAM 128ൽ വരുന്ന ഏറ്റവും ബെസ്റ്റ് 5G മൊബൈലാണ് റിയൽമിയുടെ. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു.